സ്റ്റേ കിട്ടിയിട്ടില്ല. സിഎയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വളരെ അനുകൂലമായ ഒരു തീരുമാനമാണ്. പെറ്റീഷൻ തള്ളിക്കളഞ്ഞിട്ടില്ല. അതേസമയം സർക്കാർ ഇപ്പോൾ ഡിഫൻസിലായിരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എൻ്റെ അവരുടെ പെറ്റീഷനിലാണ് ശ്രീ കപിൽ സിബൽ ഹാജരായത്. ഞാനൊരു പെറ്റീഷൻ കൊടുത്തിരുന്നു. എൻ്റെ പെറ്റീഷനിൽ അഡ്വക്കേറ്റ് സുരേഷ് ബാബു, രമേശ് ബാബുവാണ് ഹാജരായത്, പഴയ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ. അങ്ങനെ ഉള്ള നിരവധി 1200 പെറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത സിറ്റിംഗ് 9-ാം തീയതിയാണ്. 9-ാം തീയതി വെച്ചിട്ട് ബാക്കി അന്ന് പെറ്റീഷൻ കൊടുത്തിട്ടുള്ള അഡ്വക്കേറ്റ്സ് അവരുടെ സബ്മിഷൻ അവിടെ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്. അതുവരെ പൗരത്വം കൊടുക്കുന്ന നടപടികൾ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഇടപെടാൻ കഴിയും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി. അത് വളരെ പ്രധാനമാണ്. പെറ്റീഷൻ കൊടുത്തിട്ടുള്ള ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആശ്വാസകരമായൊരു വിധിയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാർ ഡിഫൻസിലായി. അപ്പോൾ പൗരത്വം കൊടുക്കുന്ന നടപടി പോലും സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുപ്രീം കോടതിയുടെ സജീവമായ പരിഗണനയിലേക്ക് ഇത് വന്നിരിക്കുന്നു. അവരുടെ സ്കൂട്ടണി ഇല്ലാതെ ഇത് പ്രാബല്യത്തിൽ വരില്ല എന്നുള്ളതിൽ അത് സന്തോഷകരമായ ഒരു കാര്യമാണ്. മാത്രവുമല്ല, പെറ്റീഷൻ കൊടുത്ത ഞങ്ങളെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറായതും വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. അല്ല, സ്റ്റേ ഇല്ലെങ്കിൽ ഇത് നടപ്പാകുന്നില്ലല്ലോ. സ്റ്റേ ഇല്ലെങ്കിലും നടപ്പാക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ഇത് തള്ളിക്കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും കോടതിയുടെ പരിഗണനയിൽ 9-ാം തീയതി വരാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടും പെറ്റീഷൻ കൊടുത്ത ഞങ്ങൾക്ക് ആശ്വാസകരമായ ഒരു കാര്യമാണ്. അതെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് വളരെ സുതാര്യമാണ്. ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കേരള മുഖ്യമന്ത്രി അനാവശ്യമായ ആക്ഷേപം ഉന്നയിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിക്ക് അതിനകത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണ്. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ആത്മാർത്ഥമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. തന്നെയുമല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ എൻ്റെ പെറ്റീഷൻ ഒന്നും ഇവിടെ നിലനിൽക്കാൻ പോകുന്ന എനിക്ക് സംശയമുണ്ട്. പിണറായി വിജയൻ എന്ന പേര് കൊടുക്കണം. അദ്ദേഹം ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊടുത്തു. ഞാൻ എൻ്റെ പേരിലാണ് കൊടുത്തത്. ഞാൻ ഇന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലാണ് ഞാനിവിടെ വന്ന് എൻ്റെ പെറ്റീഷൻ ഇവിടെ സമർപ്പിച്ചത്. അപ്പോൾ കേരള ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പിണറായി വിജയൻ വേണമെങ്കിൽ വ്യക്തിപരമായി കൊടുക്കാം. ഗവൺമെൻറ്റിന് ഇത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ ഇതിൻ്റെ മെരിറ്റിലേക്കല്ല അദ്ദേഹം പോകുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്.